തലസ്ഥാനത്ത് നിന്ന് തന്നെ ആരംഭിക്കാം. കാരണം പിണറായി മന്ത്രിസഭയിലെ പുതിയ മന്ത്രിമാരായി കെ പി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും ഇന്ന് വൈകുന്നേരം 4 മണിക്ക് രാജ്ഭവനിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ പോവുകയാണ്. മന്ത്രിസഭ പുനഃസംഘടനയിൽ ഘടകകക്ഷികൾക്കിടയിൽ അതൃപ്തി ഉടലെടുത്തു എന്നൊരു വാർത്ത കൂടിയുണ്ട്. RJD ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ഈ പരിഭവമൊക്കെ പരസ്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞു, പാർട്ടിക്കുള്ളിൽ തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഇനി ഇതിനിടയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇന്ന് യോഗം ചേരുന്നുണ്ട്. കാരണം നവകേരള സദസ്സൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമാണ്, അതിൻ്റെ ഒരു വിലയിരുത്തലൊക്കെ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ചന്തു ചന്ദ്രശേഖറാണ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തകളുടെ ഒക്കെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ചന്തു, ഗുഡ് മോർണിംഗ്. എന്തായാലും തിരുവനന്തപുരത്ത് ഇന്ന് വാർത്തകളുടെ ദിനമാണ്, അത് പ്രത്യേകിച്ച് CPM ബന്ധപ്പെട്ട മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട വാർത്തകൾ. അതിൽ ആദ്യം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് മുതൽ തുടങ്ങാമെന്ന് തോന്നുന്നു. അനു, ഗുഡ് മോർണിംഗ്. അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വാർത്തകൾ തന്നെയുണ്ട്. അതിൽ പ്രധാനമായും ഈ മന്ത്രിമാരുടെ 2 പിണറായി മന്ത്രിസഭയിൽ പുതിയ മന്ത്രിമാരായി ഇന്ന് ചുമതലയേൽക്കുന്ന മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് തന്നെയാണ്. വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് രാജ്ഭവന് മുന്നിലാണ്. ഇവിടെ പോലീസിൻ്റെ സുരക്ഷയെല്ലാം പുറത്ത് രാജ്ഭവന് മുന്നിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണർ കഴിഞ്ഞ ദിവസം രാത്രി മടങ്ങിയെത്തിയിരുന്നു. ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. ഏതായാലും 1000 പേർക്കിരിക്കാവുന്ന പ്രത്യേക പന്തൽ ഇതുമായി ബന്ധപ്പെട്ട് സജ്ജമാക്കിയിട്ടുണ്ട്. രാജ്ഭവന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപത്താണ് ഇത്തരത്തിൽ 1000 പേർക്ക് ഇരിക്കാവുന്ന പ്രത്യേക പന്തൽ സജ്ജമായിരിക്കുന്നത്. മുഖ്യമന്ത്രി, LDF കൺവീനർ, CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഇന്നത്തെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അനു, നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയും ഗവർണറും ഒരേ വേദി പങ്കിടുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഗവർണർക്കെതിരെയൊക്കെ മുഖ്യമന്ത്രി കടുത്ത ഭാഷയിൽ തന്നെ നടത്തിയിരുന്നു. തിരിച്ച് ഗവർണറും അതേ ഭാഷയിൽ തന്നെ തിരിച്ചടിച്ചിരുന്നു. അതിനൊക്കെ ശേഷം ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് എത്തുന്ന ഒരു വേദി കൂടിയായി ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറും. എന്തായാലും സത്യപ്രതിജ്ഞ ചടങ്ങ് സംബന്ധിച്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നതുപോലെ കെ വി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് LDF ധാരണ പ്രകാരം 2.5 വർഷം അവരുടെ ടേം ആദ്യം ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോൾ മന്ത്രിമാരായി ചുമതല ഏറ്റെടുക്കുക. മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ച് ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. പക്ഷേ കെ വി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പ് തന്നെ നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടന്നപ്പള്ളി രാമചന്ദ്രന്, ചന്തു, കെ വി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടതുപോലെ സിനിമ കൂടി ലഭിക്കാൻ സാധ്യതയുണ്ടോ? ചലച്ചിത്രം അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. അത് സാംസ്കാരിക വകുപ്പ് ഇപ്പോൾ കൈയാളുന്ന സജ്ജീകരണം വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സംസാരം ഉണ്ടാകുന്നുണ്ടോ? അനു, കെ വി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഗതാഗത വകുപ്പും ഈ സിനിമ വകുപ്പും നേരത്തെ കൈകാര്യം ചെയ്തതാണ്. അതുകൊണ്ട് ഈ 2 വകുപ്പുകളുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന് മുൻ പരിചയം ഉണ്ട്. ആ ഒരു നിലയ്ക്ക് കൂടിയാണ് അദ്ദേഹം സിനിമ വകുപ്പ് ചോദിക്കുന്നത്. കൂടാതെ സിനിമയുമായി അടുത്തു നിൽക്കുന്ന ഒരാൾ കൂടിയാണ്, അഭിനയ രംഗത്തൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ സിനിമാ വകുപ്പ് കൂടി കേരള കോൺഗ്രസ് ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ വകുപ്പ് വീതം വയ്പ് സംബന്ധിച്ച് മറ്റ് തീരുമാനങ്ങളിലേക്കൊന്നും പാർട്ടിയോ സർക്കാരോ ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ഒരു സസ്പെൻസ് ഇപ്പോഴും തുടരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സജീച്ചെറിയാനിൽ നിന്നും സിനിമാ വകുപ്പ് ബി ഗണേഷ് കുമാറിന് നൽകിയേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊക്കെ ഇപ്പോൾ എത്തുമോ എന്നറിയില്ല. ഇന്ന് രാവിലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. ഈ മന്ത്രിസഭാ മന്ത്രിമാർ, പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ചർച്ചകൾ ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട് ചെറിയ മാറ്റങ്ങൾ ഈ വകുപ്പ് വിഭജനത്തിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആദ്യഘട്ടത്തിൽ ഗണേഷ് കുമാർ ഈ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് വേണ്ട എന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം നേരത്തെ തന്നെ വലിയ പ്രതിസന്ധിയിലായി KSRTC ഒക്കെ മുന്നോട്ട് പോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ വകുപ്പ് വീണ്ടും തന്റെ തലയിലേക്ക് എത്തുമ്പോൾ വലിയൊരു ഭാരം അത് ചുമക്കേണ്ട ഒരു അവസ്ഥയിൽ പുതിയ മന്ത്രി എന്ന നിലയിൽ. ഗതാഗത വകുപ്പൊക്കെ ഗണേഷ് കുമാർ നേരത്തെ കൈയാളിയിരുന്നതാണ്, അതുകൊണ്ട് അമിത പ്രതീക്ഷ ഉണ്ടെന്ന് തോന്നുന്നു ഗണേഷില്. ഇനി ഈ സിനിമാ വകുപ്പ് എത്രത്തോളം സാധ്യതയുണ്ട്? ശരി, അങ്ങനത്തെ സംസാരം ഒന്നും കേൾക്കുന്നില്ല, അവർ ഇനിയും പുറത്ത് പറയാനേ ഇരിക്കുന്നുള്ളൂ. എങ്കിൽ തന്നെയും ഈ ചലച്ചിത്ര വകുപ്പ് CPM തന്നെ കൈയാളുന്ന ഒരു അവസ്ഥയാണല്ലോ ഇപ്പോഴുള്ളത്. അവരത് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ? അനു, ഇതുമായി ബന്ധപ്പെട്ട് CPM കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ അത് അവർ കാലാകാലങ്ങളായി കൈകാര്യം ചെയ്തു പോകുന്നതാണ്. അത് ഒരു ഘടകകക്ഷിക്ക് അത്തരം CPM വകുപ്പുകൾ വിട്ടു നൽകി ഉള്ള ഒരു കോംപ്രമൈസ് ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും CPM സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട ഒരു കാര്യം വരുന്നില്ല. നേരത്തെ LDF പറഞ്ഞതനുസരിച്ചുള്ള മുൻധാരണ പ്രകാരമാണ് ഈ വീതം വയ്പ്പ് തന്നെ നടക്കുന്നത്. മറ്റ് പുനഃസംഘടനാ നടപടികളിലേക്കൊന്നും അല്ലെങ്കിൽ പുനഃസംഘടനാ ചർച്ചകളിലേക്കൊന്നും CPM ഇതുവരെ പോയിട്ടില്ല. കഴിഞ്ഞ യോഗത്തിൽ LDF കൺവീനർ EP ജയരാജൻ,
LDF യോഗത്തിന് ശേഷം തന്നെ വ്യക്തമാക്കിയിരുന്നത്. അത്തരം ചർച്ചകൾ നടക്കുന്നില്ല എന്ന് മാത്രമാണ്, ഈ ഒരു ധാരണ പ്രകാരമുള്ള പുനഃസംഘടന മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അണിയറയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പലതും വരുന്നുണ്ട്. കെ പി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി നൽകണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ബി എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം സിനിമാ വകുപ്പുമായി നേരത്തെ മുൻപരിചയമെല്ലാം ഉള്ള സ്ഥിതിക്ക് അതുകൂടി കൈകാര്യം ചെയ്യും. പക്ഷേ ഇത് എങ്ങനെയായിരിക്കും സി പി എമ്മിനുള്ളിൽ ചർച്ച ചെയ്യുക, അതൊരു തീരുമാനത്തിലേക്ക് എത്തുക എന്ന കാര്യം നോക്കിക്കാണേണ്ടതുണ്ട്. പ്രധാനമായും ഇതൊരു സസ്പെൻസ് ആയി വച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഈ നേരത്തെ തന്നെ പറഞ്ഞതനുസരിച്ച് എന്തായാലും ഈ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള ഒരു മാറ്റങ്ങളായിരിക്കും ഏകദേശം നടക്കുക എന്ന കാര്യം ഏകദേശം വ്യക്തമാണ്. മുഖ്യമന്ത്രിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനം എടുക്കുക എന്നും നേരത്തെ LDF കൺവീനർ പറഞ്ഞിരുന്നു. അപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരിക്കും ഈ ആ സസ്പെൻസിൽ എന്തായാലും ഒരു വ്യക്തത വരിക. ചെറിയചന്തു, ഇത് മാത്രമല്ലല്ലോ, ഇന്ന് ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ഏറ്റവും കൗതുകമുള്ള ഒരു കാഴ്ച കൂടി നമ്മൾ കാണാനിരിക്കുകയാണ് കേരളത്തിലെ ജനതയ്ക്ക് മുമ്പിൽ. കാരണം ഗവർണറും മുഖ്യമന്ത്രിയും ഒരേ വേദിയിൽ എത്തുന്നതെന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇന്നത്തെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഈ ബില്ലുകളൊക്കെ പാസ്സായില്ല പാസ്സായില്ല, അല്ലെ ഗവർണർ ഒപ്പിട്ടില്ല ഒപ്പിട്ടില്ല എന്നൊക്കെ അലമുറയിട്ടുകൊണ്ടിരുന്ന സർക്കാരിനെ നമ്മൾ കണ്ടിരുന്നതാണ്. പക്ഷെ മുഖ്യമന്ത്രി നേരിട്ട് ഒന്ന് വിശദീകരിക്കാൻ തയ്യാറാത്തത് കൊണ്ടാണ് ഇപ്രകാരം ഈ താമസം വരുന്നത്, അതിൽ ക്ലാരിറ്റി കുറവുള്ളത് കൊണ്ടാണ് എന്ന് രാജ്ഭവനും പല ആവർത്തി വിശദീകരിച്ചിരുന്നു. ആ സമയത്തൊന്നും മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് എത്താനോ ഈ ബില്ലുകളെ കുറിച്ച് വ്യക്തത വരുത്താനോ ഒന്നും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ചടങ്ങിന് എത്താതിരിക്കാൻ കഴിയില്ലല്ലോ അല്ലേ ചന്തു? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. രാജ്ഭവനിൽ ഇന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ഒരേ വേദി പങ്കിടുന്നു. ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നവകേരള സദസ്സിൽ ഗവർണർക്കെതിരെ വലിയ വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയിരുന്നത്. അദ്ദേഹം ഭരണഘടന കർത്തവ്യം നിർവഹിക്കുന്നില്ല എന്ന തരത്തിലൊക്കെയുള്ള വലിയ കടുത്ത ആരോപണങ്ങൾ നടത്തി സി പി എമ്മും സർക്കാരും ഒക്കെ നടത്തിയിരുന്നു. മുഖ്യമന്ത്രി അത്തരത്തിലുള്ള വിമർശനങ്ങൾ പല വേദികളിലും നവകേരള സദസ്സിൽ ഉടനീളം ഉന്നയിച്ചു വന്ന കാഴ്ച നമ്മൾ കണ്ടു. SFI അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസവും അദ്ദേഹം എയർപോർട്ടിൽ നിന്നും രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ കരിങ്കൊടി പ്രതിഷേധവും ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴും ഗവർണർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം വ്യക്തമാക്കിയത് തന്റെ വാഹനത്തിന് നേരെ ആരെങ്കിലും പാഞ്ഞടുക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും താൻ പുറത്തിറങ്ങും. അപ്പോൾ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും ഗവർണർ വരുത്തിയിട്ടില്ല എന്നത് തന്നെയാണ് ഇന്നത്തെ ഈ ചടങ്ങിലും പ്രധാനമാകുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള സംസാരങ്ങൾ നടക്കാനുള്ള, അതായത് എന്തെങ്കിലും ഇതല്ലാതെ മറ്റ് സംസാരങ്ങളിലേക്ക് മറ്റ് ചർച്ചകളിലേക്കൊക്കെ കടക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നതൊക്കെ പ്രധാനമായും രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നുണ്ട്. അനുസൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇവർ എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ചടങ്ങിനെ എന്തായാലും പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ബില്ലുകളുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം ഭരണഘടനാ കാര്യങ്ങൾ നിർവഹിക്കേണ്ട കാര്യം, അദ്ദേഹത്തെ പഠിപ്പിക്കേണ്ട കാര്യം ഇല്ല എന്ന തരത്തിലുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ സർക്കാരും സർക്കാരിൻ്റെ നിലപാടിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്കുള്ള സാധ്യതകൾ ഉണ്ടോ എന്നറിയില്ല. എന്നാൽ രണ്ട് ദിവസം ഗവർണർ ഇവിടെ ഉണ്ടാകും. ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഗവർണറെ അനുനയിപ്പിക്കുന്നതിനുള്ള എന്തെങ്കിലും ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും, അത്തരങ്ങൾ ചർച്ചകളിലേക്കൊക്കെ കടക്കുമോ എന്ന കാര്യവും ഇനി നോക്കിക്കാണേണ്ടതുണ്ട്. ചന്ദ്രൊന്നുകൂടിയില്ലേ, കാരണം ഘടകകക്ഷികൾ ഈ ഒരു വിഷയത്തിൽ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അതൃപ്തിയൊക്കെ അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്, അതിന്മേലുള്ള ഈ സീറ്റ് വിഭജനമൊക്കെ ചർച്ചകളൊക്കെ ഇനിയിപ്പോൾ LDF പൂർത്തിയാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അതിനിടയിലാണ് ഈ ഒരു അതൃപ്തിയൊക്കെ ഇപ്പോൾ ഉടലെടുത്ത് അവർ പരസ്യമായി തന്നെ ഈ മുന്നണിക്കുള്ളിൽ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടി. തീർച്ചയായും ആദ്യഘട്ടം മുതൽ തന്നെ ഈ പിണറായി മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഈ മന്ത്രി സ്ഥാനങ്ങൾ വീതം വയ്ക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ പല ഘടകകക്ഷികളും നേരത്തെ ഉന്നയിച്ചിരുന്നത്. അതിൽ പ്രധാനമായും ഈ RJD, ഇപ്പോൾ RJD ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിയാണ്, RJD അത്തരത്തിലൊരു ആവശ്യം, അന്ന് LJD ആയിരുന്നു അവർ, LJDയിൽ നിന്നപ്പോൾ തന്നെ ഒരു മന്ത്രിസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഒറ്റ MLA മാത്രമാണെന്നുണ്ടായിരുന്നു. അന്ന് തന്നെ LDFൽ ഈ കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. കാരണം ഈ ജനതാദൾ പാർട്ടികളെല്ലാം ലയിച്ച് വന്നാൽ അത്തരത്തിൽ പരിഗണിക്കാമെന്ന്. പക്ഷേ രണ്ട് MLAമാരുണ്ടായ ജനതാദൾ Sന് അന്ന് മന്ത്രിസ്ഥാനം നൽകിയിരുന്നു. അന്ന് തന്നെ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്ക് ചില അതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേശീയ തലത്തിൽ ജനതാദൾ Sന്റെ ദേവഗൗഡ NDAയിലേക്ക് പോകുന്നു, ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് ജനതാദൾ S നീങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായും LJDയിൽ ലയിച്ച് അവർ ഒരു വലിയ കക്ഷിയായി മാറുന്നു. അവർ ആ കാര്യം ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയിൽ തങ്ങളുടെ പ്രാതിനിധ്യം കൂടി ഉറപ്പാക്കണം അല്ലെങ്കിൽ തങ്ങൾക്കും അത്തരത്തിലൊരു പരിഗണന നൽകണം എന്ന ഒരു ആവശ്യവുമായി വന്നിട്ടുള്ളത്. അത് LDFൽ തന്നെ അറിയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത LDF യോഗത്തിൽ ഇത്തരത്തിലൊരു ആവശ്യം അവർ ശക്തമായി തന്നെ ഉന്നയിക്കുമെന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ദേശീയ തലത്തിൽ NDAയുടെ ഭാഗമായ ഒരു പാർട്ടിയെ അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുന്ന അവരോടൊപ്പം നിൽക്കുന്നവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ട് എന്ന കാര്യം, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതൊരു പ്രശ്നമുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ K. കൃഷ്ണൻകുട്ടിയെ മാറ്റി പകരം KP മോഹനനെ മന്ത്രിയാക്കണം
വരണമെന്ന ആവശ്യമാണ് RJD ഉന്നയിച്ചിരിക്കുന്നത്. അത് ജനുവരി മധ്യത്തോടുകൂടി, ജനുവരി 2-ാം വാരത്തോടുകൂടി കോഴിക്കോട് RJDയുടെ യോഗം, സംസ്ഥാന നേതൃയോഗം ചേരുന്നുണ്ട്. അക്കാര്യത്തിൽ ചർച്ച ചെയ്യും. അതിനുശേഷം ശക്തമായി തന്നെ ഈ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. അവർ പ്രധാനമായും മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എല്ലാ കക്ഷികൾക്കും മന്ത്രിസ്ഥാനം നൽകിയപ്പോൾ തങ്ങളെ മാത്രം മാറ്റി നിർത്തി എന്നൊരു അതൃപ്തി കൂടി അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടൊരു അതൃപ്തി, ആദ്യഘട്ടത്തിൽ നിലനിൽക്കുന്ന അതൃപ്തി അടുത്ത യോഗങ്ങളിൽ ഇത്തരം പാർട്ടികൾ പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതൃപ്തി LDFൽ തന്നെ അറിയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ NCPയുമായി ബന്ധപ്പെട്ടാണ്. NCPയിൽ മന്ത്രി ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസ് മന്ത്രിയാവണം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതേസമയം തന്നെ കോവൂർ കുഞ്ഞുമോൻ്റെ RSP ലെനിസ്റ്റ് വളരെ ദീർഘകാലമായി LDFൽ തുടരുന്ന പാർട്ടി, അവർക്ക് മന്ത്രിസ്ഥാനം വേണമെന്ന് അവകാശപ്പെടുന്നു. ഇത്തരത്തിൽ മന്ത്രി സ്ഥാനം മന്ത്രിസഭാ പുനഃസംഘടനയിൽ തങ്ങളെയൊക്കെ പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഈ പാർട്ടികൾ കൂടി നിൽക്കുന്നു. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് കേരള സദസ്സിനിടയ്ക്ക് കേരള കോൺഗ്രസ് MMന്റെ തോമസ് ചാഴിക്കാടനെതിരെ മുഖ്യമന്ത്രി നടത്തിയ വിമർശനം, അത്തരത്തിലുള്ള അതൃപ്തികൾ LDFൽ ഈ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അതൃപ്തികൾ നിലനിൽക്കുന്നു. ഇതെല്ലാം അടുത്ത ഇടതുമുന്നണി യോഗത്തിൽ എന്തായാലും ചർച്ചയ്ക്ക് വരും. മന്ത്രിസഭാ പുനഃസംഘടന നടത്തി പുതിയ 2 മന്ത്രിമാർ ചുമതല ഏൽക്കുമ്പോൾ ഈ പുനഃസംഘടനയിലുള്ള അതൃപ്തിയും ഈ ഘട്ടത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ശരി ചന്ദു, വിശദമായ റിപ്പോർട്ടാണ് രാവിലെ തന്നത്. ചന്ദുവിന് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട് നമ്മുടെ പ്രേക്ഷകർ. ചന്ദുവും അപ്രകാരം തന്നെ അവരെല്ലാം അന്വേഷിച്ചതായി തിരികെയും പറയുകയാണ്.